അനുഗ്രഹമെന്നത് ഒരു ചിന്തയല്ല. അനുഗ്രഹം ഒരു മനോവികാരവുമല്ല. അനുഗ്രഹം ഊർജത്തിൻ്റെ ഒരു അംശമാണ്. അനുഗ്രഹം ഒരു നല്ല കാര്യവുമല്ല, ഒരു ചീത്തക്കാര്യവുമല്ല. അപ്പോൾ അനുഗ്രഹം എന്നത് ടാങ്കിലെ ഒരു ഇന്ധനം പോലെയാണ്. Just now, one of the participants came up to me. ഇപ്പോൾ ഇവിടെ സദസ്യരിൽ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ഞാൻ രുദ്രാക്ഷം നൽകി അനുഗ്രഹിക്കുന്നതിനിടയിൽ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്താണ് അനുഗ്രഹമെന്ന്, അങ്ങയുടെ ചിന്തകൾ എന്താണ്? അപ്പോൾ നോക്കൂ, ഞാനിങ്ങനെ പറഞ്ഞാൽ മറ്റാരെങ്കിലും പറഞ്ഞാലും നിങ്ങൾക്ക് സർവവും ശുഭമായിരിക്കട്ടെ എന്ന്, അതൊരനുഗ്രഹമല്ല, അതൊരാഗ്രഹം മാത്രമാണ്. അനുഗ്രഹം ഒരു ആഗ്രഹം മാത്രമാണ്. അത് യാതൊന്നിനാലും പ്രമാണീകരിക്കപ്പെടുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ല കാര്യം കാംക്ഷിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി നല്ല കാര്യം കാംക്ഷിക്കുന്നു. അത് നല്ലൊരു ചിന്ത മാത്രമാണ്. അനുഗ്രഹം ഒരു ചിന്തയല്ല. അനുഗ്രഹം ഒരു മനോവികാരവുമല്ല. ഊർജത്തിൻ്റെ അംശമാണ് അനുഗ്രഹം. നിങ്ങൾ ചൂളയിൽ ചുട്ടെടുത്ത ഒരു മൺപാത്രം പോലെ ഉറച്ചതായിരിക്കാതെ വേണ്ടത്ര വഴങ്ങുന്ന രീതിയിലാണെങ്കിൽ പിന്നെ നിങ്ങൾക്കതിൽ നിന്നും കുറച്ചെടുത്ത് നൽകാൻ കഴിയും. ചൂളയിൽ ചുട്ടെടുത്തൊരു മൺപാത്രമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും യാതൊന്നും സൃഷ്ടിക്കാൻ കഴിയില്ല, കാരണം അത് ഉറച്ചു പോയിരിക്കുന്നു. അപ്പോൾ അനുഗ്രഹം ഒരു നല്ല കാര്യവുമല്ല, ഒരു ചീത്ത കാര്യവുമല്ല. നിങ്ങൾക്ക് വേഗത നൽകുക മാത്രം ചെയ്യുന്ന ഒന്നാണത്. ഇന്ധനം പോലെയാണ്. കാറിനുള്ളിലെ ഗ്യാസ്. ഓ, നിങ്ങൾക്കുള്ളിലുള്ളതല്ല. ഞാൻ ഉദ്ദേശിച്ചത് ഗ്യാസോലിൻ. ടാങ്കിൽ ഗ്യാസോലിൻ നിറച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ കാറ് തള്ളിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വീട് എത്ര ദൂരെയാണ് നിങ്ങൾക്കറിയാമോ? അത് വളരെ വളരെ ദൂരെയായിരിക്കും അല്ലേ? നിങ്ങളുടെ ടാങ്കിൽ ഗ്യാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിവേഗം വീട്ടിലെത്തും അല്ലേ? എത്ര ദൂരെയായാലും ഒരു പ്രശ്നമേ അല്ല. അതുപോലെ അനുഗ്രഹം എന്നത് ടാങ്കിലെ ഗ്യാസ് പോലെയാണ്. അതൊരു കാംക്ഷിക്കലല്ല, അതൊരു ചിന്തയല്ല, അതൊരു മനോവികാരവുമല്ല. അത് നല്ലതുമല്ല, അത് ചീത്തയുമല്ല. അത് വെറും ഗ്യാസോലിൻ മാത്രമാണ്. നിങ്ങൾക്ക് ഓടുന്ന ഒരു കാർ വേണമെന്നുണ്ടെങ്കിൽ, എന്നാൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു കാർ ആസ്വദിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഓടുന്ന ഒരു കാർ അപകടമുണ്ടാക്കാം. അതെവിടെയെങ്കിലും ചെന്ന് ഇടിച്ചെന്ന് വരാം. ഓടുന്ന കാർ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ടല്ലേ? അതിലും സുരക്ഷിതമാണ് പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു കാർ. ശരിയാണോ തെറ്റാണോ? അതിനാൽ ധാരാളം ആളുകൾ പാർക്ക് ചെയ്ത കാറാണ് വസിക്കാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. തീർച്ചയായും പ്രഭാതം മധ്യാഹ്നമാകുന്നു, മധ്യാഹ്നം സായാഹ്നമായി തീരുന്നു, സായാഹ്നം പിന്നെ തീർച്ചയായും രാത്രിയാകുന്നു. മഴക്കാലം ശൈത്യകാലമാകുന്നു, ശൈത്യകാലം വസന്തകാലമായി തീരുന്നു, വസന്തകാലം വേനൽക്കാലമാകുന്നു, പിന്നെ വീണ്ടും ശരത്കാലം. ഇത് നിങ്ങൾ എവിടെയോ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നിപ്പിക്കുന്നു. പ്രകൃതി ദൃശ്യത്തിൽ അത്രയേറെ മാറ്റങ്ങൾ, വേണ്ടത്ര ആവേശം പകരുന്നുണ്ട്. എന്നാൽ നിങ്ങൾ കുറച്ചു ദൂരം സഞ്ചരിക്കുന്നതിനായി സ്വന്തം ജീവന്റെ അപകട സാധ്യത നേരിടാൻ തയ്യാറാകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ കാർ ഡ്രൈവ് ചെയ്യുന്നു അല്ലേ?
പാർക്ക് ചെയ്തിരിക്കുന്ന കാർ ഒന്നിനും കൊള്ളാത്ത സുരക്ഷിതമായൊരു കാറാണ്. അത് നല്ലതാണ്. സുഖമായി നിങ്ങൾക്ക് കഴിഞ്ഞുകൂടാം. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എവിടെയും പോകാനാവില്ലെന്ന് മാത്രം. എവിടെയെങ്കിലും പോകാനുള്ള ഒരു ഉദ്ദേശവും നിങ്ങൾക്കില്ല. കഴിഞ്ഞുകൂടെ ഒരു സുരക്ഷിത സ്ഥലം മാത്രമേ നിങ്ങൾക്ക് വേണ്ടൂ. എങ്കിൽ പാർക്ക് ചെയ്ത ഒരു കാർ നല്ലതാണ് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് എവിടോട്ടെങ്കിലും ഇപ്പോൾ പോകണമെന്നുണ്ട്. തെരുവിൽ മദ്യപിച്ച് വാഹനമോടിക്കുന്നവർ ഉണ്ടെന്നിരിക്കലും നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകണം. അതിനിപ്പോൾ നിങ്ങൾക്ക് ഇന്ധനം ആവശ്യമാണ്. അപ്പോൾ അനുഗ്രഹം ഒരു ഇന്ധനമാണ്, ഊർജത്തിൻ്റെ ഒരു അംശമാണ്. അത് നന്മ നേരലല്ല. ഒരു മനുഷ്യന് കാണാൻ കഴിയുന്ന സകല സംഗതികളും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ചില പരിമിതികളെ മറികടന്നുകൊണ്ട് ജീവിതത്തിന്റെ മറ്റൊരു മേഖലയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ വ്യത്യസ്ത തരത്തിലുള്ള ശക്തികൾ നിങ്ങളെ തടയാൻ ശ്രമിക്കും. അത് എന്റെ ജോലിയാണ്. എന്നെ നിങ്ങളൊരു വിനോദമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ദുഃഖിക്കും. നിങ്ങൾ എന്നെ ഒരു സാധ്യത എന്ന നിലയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാകുന്നു. അനുഗ്രഹം ഒരു നല്ല കാര്യവുമല്ല, ഒരു ചീത്തക്കാര്യവുമല്ല. പ്രത്യേകിച്ചും അതെന്നിൽ നിന്നും വരുമ്പോൾ നിങ്ങൾ സങ്കല്പിച്ചിട്ടില്ലാത്ത അത്രയും നാനാവിധത്തിലാണ് വരുന്നത്. നിങ്ങൾ ഒരു നിമിഷനേരം യഥാർത്ഥത്തിൽ സ്വയം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അക്കരെ കടത്തും. അത് തീർച്ചയാണ്.